അടുത്ത നമ്മൾ പഠിക്കുന്ന സാധനമാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. അത് ഡിസൈൻ ചെയ്ത ആളിൻ്റെ പേരാണ് ഏണസ്റ്റ് റസ്ക. ഓക്കെ, അപ്പോൾ ഇത് ഡി ബ്രോയ് വേവ് ലെങ്തിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്, ഡി ബ്രോയ് വേവിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു ഡി ബ്രോയ് വേവ് ലെങ്ത് ഓഫ് ഇലക്ട്രോൺ എന്ന് പറയുന്നത് ഒരു ആന ബോംബുണ്ടാനേക്കാളും കൂടുതലാണ് എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു അല്ലേ. പക്ഷേ നമ്മൾ ഓർത്ത് വെച്ചോണം, ഈ വേവ് ലെന്തുകൾ കൂടുതൽ എന്ന് പറഞ്ഞാലും അത് വളരെ ചെറിയ വാല്യൂസാണ് യഥാർത്ഥത്തിൽ, ഓർത്ത് വെച്ചോണം. അപ്പോൾ ഇലക്ട്രോൺ ബീം എന്ന് പറയുന്നത് ഒരു വേവിന്, ഇലക്ട്രോൺ ബീം ഇതുവഴി പോയാൽ, ഇപ്പോൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിനകത്ത് നമ്മൾ ഇലക്ട്രോൺ ബീമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോൺ ബീം എന്ന് പറയുന്നത് ഒരു ചെറിയ വേവ് ലെങ്ത് ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും പോകുന്നത്. ഒരു ഇലക്ട്രോൺ ബീം അങ്ങോട്ട് പോകുമ്പോൾ ഒരു വേവ് ഉണ്ടാവും, ആ വേവിൻ്റെ വേവ് ലെന്ത് കുറവാണ്. ഓക്കെ, ഇനി ലൈറ്റിനെ ലെൻസ് ഉപയോഗിച്ച് ഫോക്കസ് ചെയ്യുന്ന പോലെ ഇലക്ട്രോൺ ബീമിനെ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ഫോക്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളെന്താണ് ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും ഒക്കെ ഉപയോഗിച്ച് ഇലക്ട്രോൺ ബീമിനെ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്. അതിൻ്റെ മാഗ്നിഫയിങ് പവർ എന്ന് പറയുന്നത് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടു ആണ് വേവ് ലെങ്ത്. അപ്പോൾ ഇവിടുത്തെ വേവ് ലെങ്ത് കുറവായതുകൊണ്ട് അത് തരുന്ന അതിൻ്റെ മാഗ്നിഫിക്കേഷൻ കൂടുതലായിരിക്കും. അതായത് ഒരു ഓബ്ജക്റ്റിനെ ഒരു 10,000 ടൈംസ് ഒക്കെ വലുതായിട്ട് കാണിക്കാനുള്ള കപ്പാസിറ്റി ഈ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിനുണ്ടാവും. ഓക്കെ, അതിനകത്ത് കൂടുതലൊന്നും പറയാനോ ഒന്നുമില്ല. മുമ്പൊരു പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, നെഗ്ലക്ട് ചെയ്തിരിക്കരുത്. So electron microscope was designed by Ernest Röska. It is an application of de Broglie wavelength. See, electron beam behaves like waves. Okay, having small wavelength. Then, like focusing light using lenses, electron beam can be focused using electric and magnetic fields. This is a working of electron microscope. Then, see, magnifying power is inversely proportional to wavelength. Here the wavelength created is very small. Am I right? So magnifying power obtained will be very large. So it can give you a magnification of 10,000. Okay. So what do you know about electron microscope? It was designed by Ernest Röska. Then what is the principle? See, electron beam behaves as wave having small wavelength. Then, like focusing light using lenses, you can focus electron beam using electric and magnetic fields. Then, as a wavelength is small, the magnifying power obtained is more, because magnifying power is inversely related to wavelength. Then it can give you a magnification of 10,000. Okay, അപ്പോൾ ഓബ്ജക്റ്റിനെ ഒരു 10,000 ടൈംസ് എങ്കിലും വലുതായിട്ട് കാണിക്കാൻ ഏത് ഡിവൈസിന് പറ്റും? ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന് പറ്റും. അപ്പോൾ അതൊന്നും കൂടുതലൊന്നും നിങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിച്ച് ഇല്ലാതാക്കണ്ട. ഓക്കെ, സിമ്പിളായിട്ട് പഠിച്ചൊന്ന് വിട്ടാൽ മതി. അപ്പോൾ ജസ്റ്റ് ആ പോയിന്റ്സ്, ഇറ്റ് ഈസ് ആൻ ആപ്ലിക്കേഷൻ ഓഫ് ഡി ബ്രോയ് വേവ് ലെങ്ത്. Then see, electron beam behaves like a wave having small wavelength. So naturally magnifying power will be more. So it can give a magnifying power of 10,000. Okay, magnification of 10,000. അത്രയും ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാപ്റ്റർ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഇനി വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഡുവൽ നേച്ചർ ഓഫ് മാറ്റർ ആൻഡ് റേഡിയേഷൻ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മാറ്റർ എന്ന് പറയുന്നത്, ഇലക്ട്രോൺ എന്ന് പറയുന്ന മാറ്റർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പാർട്ടിക്കിൾ അല്ലേ? അപ്പോൾ ഇലക്ട്രോൺ പോകുമ്പോഴത്തേക്ക് ഒരു വേവ് ജനറേറ്റ് ആവുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇലക്ട്രോൺ ഹാസ് വേവ് നേച്ചർ. ഇലക്ട്രോൺ ഈസ് ആക്ച്വലി എ പാർട്ടിക്കിൾ, സോ ഇറ്റ് വിൽ ഹാവ് പാർട്ടിക്കിൾ നേച്ചർ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പാർട്ടിക്കിൾ നേച്ചറും കാണിക്കുന്നു, വേവ് നേച്ചറും കാണിക്കുന്നു. അപ്പോൾ ഇറ്റ് ഈസ് എ ഡുവൽ നേച്ചർ ഓഫ് മാറ്റർ. ഇനി റേഡിയേഷൻ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ കണ്ടു. റേഡിയേഷൻ എന്താണ് ചെയ്തത്? റേഡിയേഷൻ ഒരു മാറ്ററുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് അത് ഉണ്ടാക്കിയിരിക്കുന്നത് പാർട്ടിക്കിൾസായ ഫോട്ടോൺസ് വെച്ചിട്ടാണെന്ന് നമുക്ക് തോന്നും, ശരിയല്ലേ? അപ്പോൾ റേഡിയേഷനും ഡുവൽ നേച്ചറുണ്ട്. റേഡിയേഷൻ ഒരു വേവാണ്. At the same time, it behaves as if it is made of particles called photons. Okay, so radiation exhibits two nature, particle exhibits two nature. So particle nature and wave nature. So this nature is generally known by the name dual nature. Okay, അപ്പോൾ അതൊക്കെ ജസ്റ്റ് വായിച്ച് വിടുക. അപ്പോൾ ചാപ്റ്റർ അവസാനിച്ചു. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഒരു ചാപ്റ്റർ കൂടെ കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് കടക്കാം. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു ചാപ്റ്റർ തുടങ്ങണം. ഓക്കെ.